Hi friends, selalu namaskaram, saya Shalini. Apa nama kita? GSTR 3B file ini dengan anda noka. Kurang banyak GSTR 3B ke file ini dengan anda nuri cuci pun daerahnya. Apa yang anda kurang orang idea terana itu anda udah sih kena. Adanya di 3B file ini boleh, adanya itu kurang update nak kepulda itu mana tuh anda. Apa nama kita update nanda anda nuri dengan kurang cuci idea manusiakam. Apa nama kita ini noka. Ibu de login cedok ayer ini sesiun ini nuri. Bintu beram. Aadhar authentication facilities available. Would you like to authenticate Aadhar of partner? Ini satu question juga. Kita, ipun ini kalau saya anak itu dalpuri, nengel remind me later beritanya. Kuratan madi. Padahal aku. Kalau sahaja ni video return file je, inna alkar ke, itu kanan bol manslaw. Return file je, inna aranya udah tu beran nengel. Nengel user ID, password, nengel ke kitto nengel. Nengel adim user ID, password, ubah ubi cikunde site lo itu. Beriga. Site login cedah barang berteriak, nihaga kengin oru screen kana kariye nada irikim. Idil return dashboard create channan view notice and order ingin oru chala section onda. Apa nama kita nato return dashboard edukuga. Return file ini nihun mendete return dashboard edukite financial year nubara indu 2021 ana period ibeda klik kide te. Apa ieda period le ano return file ini nida period selecte. Apa nihane apa February return file ini anai tanu boleh apa February selecte ya search. Adakah ini? Bukan, ini ke GSTR 1 file ini tidak. Apa GSTR 1 file ini tidak? Kalau filed, apa barangnya berada di? Apa file ini tidak? GSTR 3B file yang mana itu? Apa GSTR 3B? Bagaimana kita melihatnya? Ini GSTR 3B file ini mana? Mulanya, berapa sedikit kerja? Mulanya auto drafted details for view only GSTR 2A. Ini berada di mana? Pernyataan ini selesai. Pudra itu mana? Kerja mana auto drafted ITC statement GSTR 2B. Ini dua random endah anu nampu noka. Ini 2A kita unda file ini nllah alkar kum arya unda arya irikim. Ennah alam unda udah paraya. Ada itu. Nampal udah suppliers. Uploadi ena billu gula nllah mandu gada kumna area anu ibu. Ini 2A. 2B ni warni endah anu. Ini uploadi ena anselicu. Ini 2A lom ini auto drafted ITC statement ibu generate out. Ini generate out unda warni alam. Ennah masuk 12th gaya, ni aku selesa matra le, ini orang area aktif awal tu lah. 12-13, awal itu datei matra mana, ini orang area aktif awal lah. Ini nama kita change ya, naite sahdi killa. Adanya. Ibu deh 2N orangnya change awal. Adanya ini supplier minimum bill, bintu boleh tu lah, ada awal naite selesa ibu deh change awal. Adanya dalam lalat biasa. Ini rendah nama le sahai kono, ingat sahai kono nolana. 3B file ini naite, ini 2B ini barai nade, valare important naite nolana. Nama Correct itu ano input tax editri kena tu in arena ni mandate tu, on, nama le department le sahaya kena itu bandiri kena ini urus section. Idu ninggal le correct itu download iya, download je itu. Adah itu 3B file je ina tu ni mune, ninggal ni tu je ana, ini GSTR 2A boleh na nokan. Tapi 2A auto drafted ITC statement GSTR 2B view klik ke itu, view klik ke ini dekem, ah return period February return period lola, semua bill gulam supplier upload je itu lola, semua bill sum E2A ina barangina E section agat tu mana ada ke, ini orang orang ni klik ke ini dekem, invoices BTB invoices agal matra velo, induk ke invoices agal ano E oje format related itu lalu, ada ni ni mana ada ke, debit note orang ni keladum beru. Invoices, B2B invoices, amendment, debit note. Ini nak korai kadang ni berapa? Reversal, ITC reversal, import of goods. Ini nak korai kadang ni laku. Orang lari area na. Ini nak kata, correct aite dhanne. Ia orang masatte input te tax kuaritrik. Kalau nama anda cerita orang macam la, ini B2B invoices. Alahri, berapa amount orang lada, ah kau lata ni nere orang lada, orang klik kaya. Klik ke cium bol. Ah February le, entah ke bilu berlalu. Ada semua dana ini berada show je ini ari kim. Abi deh, ini semua masa tu anak nolal nolal. Ini dengan le masa tu input tax berita berita orang do. Ini semua dana ini dengan agit berum. Abi, nama le correct aite dende ini dana formatum, adanya tu le datum, ini semua dana cekian. Ini datum. Nampaknya kita computer figure itu, nampaknya accounts maintain je, nampaknya books of accounts itu match channel ini nukana. Apa yang ini
എന്തെങ്കിലും ബില്ല് നമ്മൾ ഈ പറയുന്നത് പോലെ അക്കൗണ്ട്സിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ടു എയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ആദ്യം ടു ബിയും നോക്കണം, ടു എയും നോക്കണം. അപ്പം ടു എ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ഐ ടി സി എന്ന് പറഞ്ഞാൽ എന്താ, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്ന ഐ ടി സി എന്ന് പറയുന്നത്. ഈ എമൗണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ സം 3B ഫയൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്ന് കിടക്കും. അത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പം പെട്ടെന്ന് ഫയൽ ചെയ്ത് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ടെക്നിക്കാണ്, ആ ഒരു ടൂളാണ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെക്ഷനാണിതെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ട്രസ്റ്റ് ചെയ്തിട്ട് ഫയൽ ചെയ്യാനായിട്ട് നോക്കരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കറക്റ്റ് നമ്മുടെ ബുക്ക്സ് ഓഫ് അക്കൗണ്ട്സ് ആയിട്ട് അത് മാച്ച് ആണോ എന്നുള്ളത് നന്നായി നോക്കിയതിന് ശേഷം മാത്രമേ 3B ഫയൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം 3B ഫയൽ ചെയ്തതിന് ശേഷം പിന്നെ നമുക്കതിനെ എഡിറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പം അത് ഓർത്തിരിക്കണം. അപ്പം നമ്മൾ ഇത് ഫയൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ 2A 2B ഒക്കെ ക്ലിയർ ആയിട്ട് നോക്കിയിരിക്കണം. അതാണ് ഇതിൻ്റെ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി ഈ ബില്ലുകളെല്ലാം കറക്റ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, എല്ലാ ബില്ലുകളും കറക്റ്റായിട്ട് സപ്ലയർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കിട്ടിയ എല്ലാ ബില്ലുകളും സപ്ലയർ അപ്ലോഡ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ 3B പോവുക. അപ്പോൾ 3B ഫയൽ ചെയ്യുന്നതിന് മുന്നേ 2A 2B ഒക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഡു യു വോണ്ട് ടു ഫയൽ നിൽ റിട്ടേൺ? നോ, നമുക്ക് നിൽ റിട്ടേൺ ഈ മന്ത് ഇല്ല. അപ്പം നെക്സ്റ്റ് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ സിസ്റ്റം ജനറേറ്റഡ് സമ്മറി ഫോർ GSTR 3B എന്ന് പറഞ്ഞ ഇങ്ങനൊരു വിൻഡോ വരും. ഈ വിൻഡോയിൽ സോഴ്സ് ഫോം GSTR 1 നോട്ട് ഫയൽഡ് സ്റ്റാറ്റസ് അതാണ് കാണിക്കുന്നത്. ഇത് ഫയൽ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ. 2B ജനറേറ്റ് ആയിട്ടുണ്ട്, 4A ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റിവേഴ്സ് ചാർജ് GSTR 2B ജനറേറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 3B ഫയൽ ചെയ്യുന്നതിനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഏരിയയാണിത്. ടാക്സ് ഓൺ ഔട്ട്വേർഡ് ആൻഡ് റിവേഴ്സ് ചാർജ് ഇൻവേർഡ് സപ്ലൈസ് എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബിസിനസ്സിലുണ്ടാകുന്ന ടോട്ടൽ, അതായത് ഔട്ട്വേർഡ് ടാക്സബിൾ സപ്ലൈസ് എത്ര എമൗണ്ട് ആണോ അത് ഇൻക്ലൂഡിംഗ് B2B and B2C, ഇത് ആ ടോട്ടൽ എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ ടാക്സബിൾ വാല്യൂ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിത് ഓൺലൈൻ വഴി ചെയ്യുന്നത് കൊണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താലേ പറ്റത്തുള്ളൂ. പലരും ടാലി പോലത്തെ സപ്പോർട്ടിംഗ് സോഫ്റ്റ്വെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഫയൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതിനകത്ത് എമൗണ്ട് ഔട്ട്വേർഡ് ടാക്സബിൾ സപ്ലൈസ് എത്രയാണെന്ന് വെച്ചാൽ കൊടുത്തു. അതിൻ്റെ ടാക്സബിൾ വാല്യൂ ആണ് കൊടുത്തത്, അതിൻ്റെ ടാക്സ് എന്ന് പറഞ്ഞാലും കൊടുത്തു. കൊടുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. കൺഫേം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇൻഡസ്ട്രേറ്റ് സപ്ലൈസ് ഉണ്ട്. ഇൻഡസ്ട്രേറ്റ് സപ്ലൈസ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസ് ഓഫ് ഇൻഡസ്ട്രേറ്റ് സപ്ലൈസ് മെയ്ഡ് ടു അൺരജിസ്റ്റേർഡ് പേഴ്സൺസ്, അതായത് GST രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാൾക്കാണ്, ഇല്ലാത്ത ഒരു മറ്റൊരു സ്റ്റേറ്റിലുള്ള ഒരാൾക്ക് നമ്മൾ സെയിൽ ചെയ്യുവാണെങ്കിൽ അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന കോളാണിത്, ഇൻഡസ്ട്രേറ്റ് സപ്ലൈസ്. ഇനി അടുത്ത എലിജിബിൾ ITC എന്ന് പറയുന്ന ഈ ഒരു വിൻഡോ നോക്കുക. എലിജിബിൾ ITC എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ പോപ്പുലേറ്റഡ് ITC, അതാണ് നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞ 2B എന്ന് പറയുന്നത്. 2B ഓട്ടോ ഡ്രാഫ്റ്റഡ് ബേസ്ഡ് ഓൺ ദ വാല്യൂസ്, അതാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ വാല്യൂ ചിലപ്പോൾ കറക്റ്റ് ആവാം, കറക്റ്റ് അല്ലാതാവാം. ഇപ്പോൾ കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് അതിനാണ് നമ്മൾ ആദ്യം പോയിട്ട് അക്കൗണ്ട്സ് റീകൺസീൽ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആണെങ്കിൽ ഓക്കെ കൺഫേം കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് അല്ല എന്നുള്ളത് നിങ്ങൾക്കത് അവിടെ എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഇത്രയും കൊടുക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഫയലിംഗ് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫയൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആൻഡ് ലേറ്റ് ഫീ ഒക്കെ ഇവിടെ വരും. കഴിഞ്ഞ മാസം നിങ്ങൾ ഫയൽ ചെയ്തതിൽ ഡേറ്റ് ഒരുപാട് ലേറ്റാക്കിയാണ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യത്യാസം ഇവിടെ കാണാൻ കഴിയുന്നതായിരിക്കും.
അപ്പോൾ ഇത്തരത്തിൽ ഈ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ 3B ഫയൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തന്നെ. അപ്പോൾ 3B ഇത്രേ ഉള്ളൂ, ഇത് കൊടുക്കുക. അപ്പം നമുക്ക് എന്താ ചെയ്യാം, സേവ് ജി എസ് ടി ആർ 3B ക്ലിക്ക് ചെയ്യുക. സേവ് ജി എസ് ടി ആർ 3B ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. പ്രൊസീഡ് ടു പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും താഴെയായിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അഡീഷണൽ ക്യാഷ് റിക്വയർഡ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കോളം വരും. ഇതിൽ എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജി എസ് ടി അടയ്ക്കാൻ റെസ്പോൺസിബിളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് അങ്ങോട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അത് ഒന്നുകിൽ നിങ്ങളുടെ ടാക്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പെനാൽറ്റി ആവാം, ലേറ്റ് ഫീ ആവാം, എന്തുമാകാം. അപ്പോൾ ഇത് ഇവിടെ ക്യാഷ് ഒന്നും വന്നിട്ടില്ല, അതിൻ്റെ അതിൻ്റെ മീനിങ് ഇവിടെ പെനാൽറ്റി ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇൻപുട്ട് ടാക്സാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്, ഔട്ട്പുട്ട് ടാക്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു വിഷയം വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മേക്ക് പേയ്മെൻറ്റ് പോസ്റ്റ് ക്രെഡിറ്റ് ടു ലെജറിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വാർണിംഗ് വരും. ഈ വാർണിംഗിൽ എസ് സി കൊടുക്കുക. എസ് സി കൊടുക്കുമ്പോൾ ഓഫ്സെറ്റ് സക്സസ്ഫുൾ എന്നാവും, അതായത് 3B സബ്മിറ്റായി. സബ്മിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സബ്മിറ്റ് ആയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ബാക്ക് എടുത്തിട്ട് ഒന്ന് ബാക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക്, അതായത് ഫെബ്രുവരിയിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താവാം, സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം സബ്മിറ്റ് ചെയ്തത് പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് 3B ഒക്കെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. മാക്സിമം നിങ്ങൾ ഏറ്റവും നന്നായിട്ട് അത് അറിയാവുന്ന ഒരു ആളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതെപ്പോഴും നമ്മൾ ഈ ഒരു ഏരിയ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഏരിയയാണ്. ഇപ്പോൾ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എടുക്കുക. ലാസ്റ്റ് പറഞ്ഞു നിർത്തി പ്രൊസീഡ് ടു പേയ്മെൻ്റ് ആയിരുന്നു. ഇനി നമുക്കിവിടെ പൈസ, ഇത് അഡീഷണൽ ക്യാഷ് റിക്വയർഡ്, ക്യാഷ് ഒന്നും അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്രൊസീഡ് ടു ഫയൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ടു ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മൾ ഒരു ടിക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഓതറൈസ്ഡ് സിഗ്നേച്ചറി എന്ന് പറയുന്ന സിഗ്നേച്ചറി ആരാണോ അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനൊരു വെരിഫിക്കേഷൻ ഉണ്ട്, അതാണ് ഈ ലാസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഫയൽ ജി എസ് ടി 3B വിത്ത് EVC, DSC ആണെങ്കിൽ DSC, പ്രിവ്യൂ ഡ്രാഫ്റ്റ് ജി എസ് ടി 3B ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ ഫൈനലി നമുക്ക് വെരിഫിക്കേഷൻ നടത്താം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഫയൽ ജി എസ് ടി 3B വിത്ത് EVC എന്ന് പറയുന്നതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ നെറ്റിൻ്റെ പ്രോബ്ലം കൊണ്ടാണത് ജനറേറ്റ് ആവാതിരുന്നത്. ടൈം പാസ്വേഡ് എന്ന് പറഞ്ഞ് ഈ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മൾ ഒരു OTP നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. EVC നമ്പർ ആ രജിസ്റ്റേർഡ് മെയിലിൽ വരും. അത് ഏതാണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുക്കുമ്പോൾ ഫയലിംഗ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഓക്കെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഈ 3B ഫയൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.